ദേശാടന പക്ഷികളുടെ പരദീസയും അപൂർവ ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രവുമായ ചെമ്പല്ലിക്കുണ്ട് തണ്ണീർത്തടം അധികൃതരുടെ അവഗണനയിൽ നശിക്കുന്നു. തണ്ണീർത്തടം സംരക്ഷിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. കത്തുന്ന വെയിൽ കുടിവെള്ളത്തിന്റെ പ്രാധാന്യം നമ്മെ പഠിപ്പിക്കാൻ ഉതകുന്നതാണ്. പക്ഷികൾ പോലും വെള്ളം ലഭിക്കാതെ ചത്തുവീഴുന്നതും നാം കാണുന്നുണ്ട്. എങ്കിലും മരണം ചെയ്യാൻ അറിയുന്ന മനുഷ്യന് ഇതൊന്നും മനസ്സിലാകാതെ പോവുകയാണ്. അപൂർവയിനം ദേശാടന പക്ഷികളടക്കം 100 പക്ഷികളാണ് ദിനവും ഈ ചെമ്പല്ലിക്കുണ്ട് തണ്ണീർത്തടത്തിലെത്തുന്നത്. എന്നാൽ അവയൊക്കെയും ആവോളം ആസ്വദിക്കുന്നതല്ലാതെ യാതൊരു കോട്ടവും ഇവിടെ വരുത്തുന്നില്ല. എന്നാൽ ഏതൊരു നീർച്ചാൽ കണ്ടാലും അതിൽ മാലിന്യം തള്ളിയും സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെടുത്തിയും അവയെ ഇല്ലായ്മ ചെയ്യുന്ന ഒരേയൊരു ജീവിവിഭാഗം ഈ ഭൂമിയിൽ മനുഷ്യൻ മാത്രമായിരിക്കും. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. മാലിന്യവും പായലും കയറി നാശത്തിന്റെ വക്കിലാണ് ചെമ്പല്ലിക്കുണ്ട് തണ്ണീർത്തടം. കൃഷി ആവശ്യത്തിനും ശുദ്ധീകരിച്ചെടുത്താൽ ഒരു പരിധിവരെ കുടിവെള്ള പ്രശ്നത്തിനും പരിഹാരമാകാവുന്ന ഈ സ്വാഭാവിക തണ്ണീർത്തടം സംരക്ഷിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാരുടെയും ആവശ്യം. പ്രദേശത്തിന്റെ മുഴുവൻ ജലലഭ്യത ഉറപ്പാക്കാൻ സാധിക്കുന്ന ഈ ചെമ്പല്ലിക്കുണ്ട് തണ്ണീർത്തടം ഇങ്ങനെ നശിക്കുന്നത് കാണാതെ പോവുകയാണ് അധികൃതർ. നെറ്റ്വർക്ക് ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം വർഷ കെ എൻ.